സെൽഫി സ്റ്റിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്ത സാധനമാണല്ലോ ഇതുപോലത്തെ പവർ പ്ലഗുകൾ. പലപ്പോഴും നമ്മളിത് റെഡിമെയ്ഡായി മേടിച്ച് പണി കിട്ടിയ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തന്നെ പണി കിട്ടിയിട്ടുണ്ട്. ഒരാഴ്ച ഉപയോഗിക്കുമ്പോഴത്തേന് ചിലപ്പോൾ അതിൻ്റെ വയർ കരിഞ്ഞു പോയിട്ടുണ്ടാവും, അതുപോലെ അതിൻ്റെ സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണി കിട്ടും. അപ്പം നമുക്ക് ഇതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പവർ പ്ലഗ് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കാം. വലിയ ചിലവില്ലാത്ത രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം ഇതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള കേബിൾ വേണം. ആവശ്യത്തിന് എത്രത്തോളം നീളം വേണോ അത്രത്തോളം നമുക്ക് മേടിക്കാം. പിന്നെ നമുക്കിത് കണക്ട് ചെയ്യാനുള്ളൊരു പ്ലഗ് വേണം. ഇത് 3 പിന്നാണ്, 2 പിന്നായാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇതുപോലെ ബോക്സ് വേണം. ഇതിപ്പോൾ 2 പ്ലഗ് സോക്കറ്റും ഒരു സ്വിച്ചും എന്നുള്ള കണക്കാണ്. ഈ ഹോള് നമുക്ക് മേശയിലോ ഭിത്തിയിലൊക്കെ ഉറപ്പിക്കാനുള്ള ഹോളാണ്, അതിൽ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാം. ഈ ബോക്സ് എണ്ണം കൂടുതലുള്ളതൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ അതിൽ കണക്ട് ചെയ്യാനുള്ള പ്ലഗ് സോക്കറ്റ് വേണം, അതിൻ്റെ സ്ക്രൂകൾ വേണം. പിന്നെ അത് കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ച് വേണം. ഈ സ്വിച്ചിൻ്റെ സ്ക്രൂ നമുക്കതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും, ഞെട്ട് ബോൾട്ടായിട്ടാണ് കിട്ടുക. ഇനി നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ സ്വിച്ചിൻ്റെ ഓൺ ഓഫ് പൊസിഷനൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് വേണം ഈ പ്ലഗ് സോക്കറ്റ് ഉറപ്പിക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുന്ന പൊസിഷനിൽ കണക്ഷൻ വന്ന് ചിലപ്പോൾ ഓൺ ആവുന്ന സംഭവമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പൊസിഷൻ ഉറപ്പ് വരുത്തിയിട്ട് നമുക്കിത് ഉറപ്പിക്കാം. ഇത് പല ഡിസൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇതിപ്പോൾ സാധാരണ മോഡൽ സ്വിച്ചും പ്ലഗ് സോക്കറ്റൊക്കെയാണ്. ബോർഡ് ഇതൊക്കെ പല വ്യത്യസ്തമായ വെറൈറ്റി മോഡലിലും ഒക്കെ നമുക്ക് കിട്ടും. നമ്മുടെ ആവശ്യാനുസരണം മേടിക്കുക. നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇതുപോലത്തെ ട്രിക്കുകൾ നമ്മുടെ ചാനലിൽ തുടർന്ന് വരുന്നതായിരിക്കും. അതിനായി നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിത് സ്ക്രൂ ഡ്രൈവർ വെച്ച് നന്നായി ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഞെട്ട് ബോൾട്ടാണല്ലോ. അപ്പോൾ ആ ഞെട്ടിൻ്റെ അറ്റത്ത് നമ്മൾ വിരലുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കണം, ഇല്ലെങ്കിൽ മൊത്തത്തിൽ കറങ്ങി ടൈറ്റ് ആവില്ല. ഇവിടെ വിരൽ വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ടൈറ്റ് ചെയ്തെടുക്കാം. ഏകദേശം നമ്മളെ ഉറപ്പിക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് വയർ കണക്ഷനൊക്കെ കൊടുക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. വയർ നമുക്ക് 2-3 ചെറിയ പീസ് വയർ ആവശ്യമുണ്ട്. അത് ഇതുപോലെ റെഡിയാക്കി വെക്കണം. ഓക്കെ, ഇനി നമുക്ക് ലൈന് വരുന്ന വയർ ഇതുപോലെ ഒരു കെട്ട് ഇട്ട് വെക്കാം. നമ്മുടെ ബോക്സിൻ്റെ കണക്ഷനൊക്കെ ആവശ്യത്തിനനുസരിച്ച് വയർ എടുത്തതിന് ശേഷം എവിടെയാണോ കെട്ട് വരുന്നതെന്ന് നോക്കിയിട്ട് ആ കെട്ട് നമുക്ക് ഉറപ്പിക്കാം. ഈ വയറിൻ്റെ കോട്ടിങ് മാറ്റാൻ കട്ടിംഗ് പ്ലെയർ ഒന്നും ഇല്ലെങ്കിൽ ഇതുപോലെ കത്രിക വെച്ച് നമുക്ക് ചെയ്യാം. കത്രിക ഒരു മീഡിയം ലെവലിൽ പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കോട്ടിങ് കട്ടായിട്ട് നമുക്ക് കിട്ടും. ഇതുപോലത്തെ ഒരു 2-3 വയർ കഷ്ണം നമുക്ക് ആവശ്യമുണ്ട്. അതിവിടെ റെഡിയാക്കി കഴിഞ്ഞു. ഇതുപോലെ പിരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് അവിടുന്ന് ഈ പോയിന്റിലേക്കും അവിടുന്ന് ഈ പോയിന്റിലേക്കും ഫേസ് വരത്തക്ക രീതിയിൽ നമുക്ക് ഈ വയറിനെ ഉറപ്പിക്കണം. ഇതിൽ ഒരെണ്ണം സ്വിച്ചിലേക്കും ഒരെണ്ണം അപ്പുറത്തെ പോയിന്റിലേക്കുമാണ് കൊടുക്കേണ്ടത്. അത് നമുക്ക് ഇങ്ങനെ കൊടുക്കുക. ഈ സ്ക്രൂ അല്പം ലൂസ് ചെയ്തതിന് ശേഷം വയറിൻ്റെ അറ്റം അതിലേക്ക് കയറ്റി നന്നായി ടൈറ്റ് ചെയ്യുക. ഈ ചെറിയ വയർ നമുക്ക് സ്വിച്ചിൻ്റെ അടിഭാഗത്ത് കണക്ട് ചെയ്യുക. സ്വിച്ചിൻ്റെ മുകളിൽ നമ്മൾ ലൈനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഈ സോക്കറ്റിലേക്ക് കണക്ഷൻ, അവിടുന്ന് അപ്പുറത്തെ സോക്കറ്റിലേക്ക് ഫേസ് കണക്ഷൻ. നന്നായി ടൈറ്റ് ചെയ്യുക. ചെറിയ ഇളക്കത്തിനൊന്നും ഊരിപ്പോരാത്ത രീതിയിൽ ടൈറ്റ് ചെയ്യുക. ഇനി നമുക്ക് സ്വിച്ചിൻ്റെ ലൈന് കൊടുക്കാം. മുകളിൽ സ്വിച്ചിലേക്കുള്ള ലൈന് കൊടുത്തു. ഇപ്പോൾ സ്വിച്ച് ഓൺ ചെയ്താൽ 2 പോയിന്റിലേക്കും ഫേസ് എത്തും. ഇനി നമുക്ക് ന്യൂട്രൽ കണക്ട് ചെയ്യാം. ന്യൂട്രൽ നമ്മൾ ഡയറക്റ്റ് പോയിന്റുകളിലേക്ക് കൊടുക്കുകയാണ്. സ്വിച്ചുമായിട്ട് ന്യൂട്രലിന് ബന്ധമില്ല. ഈ പോയിന്റിലേക്ക്
ന്യൂട്രൽ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുകയാണ്. അവിടുന്ന് ചെറിയൊരു വയർ കഷ്ണം എടുത്തിട്ട് അപ്പുറത്തെ സോക്കറ്റിലേക്കും കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ 2 വയറും കൂടെ കൂട്ടിച്ചേർത്ത് ഇവിടെ നന്നായി ടൈറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചേർത്ത് വെച്ച വയറിൻ്റെ കഷ്ണം ഇപ്പുറത്തെ സോക്കറ്റിലേക്കും കണക്ട് ചെയ്യുക. ഈ വയർ കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ കോപ്പർ വല്ലാണ്ട് നീണ്ടു നിൽക്കാൻ പാടില്ല. നീണ്ടു നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്തെ പോയിൻറ്റിലെ വയറുമായിട്ടൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ സർക്യൂട്ട് ഷോർട്ടായിട്ട് പൊട്ടിത്തെറിക്കും. ഇപ്പോൾ ഏകദേശം നമ്മുടെ കണക്ഷൻ കഴിഞ്ഞു. സ്വിച്ചിൽ നിന്നും ഈ 2 പോയിൻറ്റുകളിലേക്ക്, അതുപോലെ ന്യൂട്രൽ ഈ 2 പോയിൻറ്റിലേക്കും എത്തിക്കഴിഞ്ഞു. ഇനി നമുക്കിത് അടച്ച് സെറ്റ് ചെയ്യാം. നമ്മൾ കെട്ടിട്ടത് ഇതിൻ്റെ അകത്ത് വരത്തക്ക രീതിയിൽ പൊസിഷനൊക്കെ ഉറപ്പ് വരുത്തി സ്ക്രൂ ചെയ്ത് നമുക്കിത് ടൈറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ 2 പ്ലഗ് സോക്കറ്റേ ഉള്ളൂ. ഇത് 4ഉം 5ഉം ഒക്കെ കൊടുക്കാവുന്ന ബോക്സുകളൊക്കെ നമുക്ക് ലഭ്യമാണ്. നിങ്ങളുടെ യൂസിനനുസരിച്ച് ഇത് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബോർഡ് ടൈറ്റ് ചെയ്യുന്നതിൻ്റെ മുമ്പ് നന്നായി ഒന്ന് പരിശോധിക്കണം. നമ്മുടെ കണക്ഷനുകളൊക്കെ ക്ലിയർ ആണോ എന്നൊക്കെ പരിശോധിച്ച് ബോക്സ് ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബോക്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ലൈന് കണക്ഷൻ കൊടുക്കാനായിട്ട് ഇതിൻ്റെ അറ്റത്ത്, ഈ വയറിൻ്റെ അറ്റത്ത് നമുക്ക് പ്ലഗ് കണക്ട് ചെയ്യാം. നമുക്ക് കത്രിക വെച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വയറിൻ്റെ അറ്റം ഇതുപോലെ കോട്ടിങ് നീക്കം ചെയ്യണം. അതിനുശേഷം നമുക്കിത് പ്ലഗിലേക്ക് കണക്ട് ചെയ്യാം. ഈ 3 പിൻ പ്ലഗ് ആകുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിലെ സ്ക്രൂ മാത്രം അയച്ചാൽ മതി. മറ്റേ 2 സ്ക്രൂ ജസ്റ്റ് നമ്മുടെ വയറിനെ ടൈറ്റ് ചെയ്യാനുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്ലഗ് അഴിച്ച് കിട്ടി. ഇനി നമുക്ക് നേരത്തെ കണക്ഷൻ കൊടുത്ത പോലെ തന്നെ ഇതിൻ്റെ പോയിൻറ്റുകളിൽ ആ സ്ക്രൂ അല്പം ലൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വയർ നന്നായി ടൈറ്റ് ചെയ്തെടുക്കാം. ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കോപ്പർ അധികം നീളമില്ലാത്ത രീതിയിൽ കട്ട് ചെയ്യുക. നീളം ഉണ്ടെങ്കിൽ തന്നെ അത് മടക്കി അതിനകത്ത് ഒതുങ്ങുന്ന രീതിയിലാക്കി എടുക്കുക. ഇല്ലെങ്കിൽ ഈ 2 കോപ്പർ കൂടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ AC ലൈന് ഷോർട്ടാവും. അപ്പോൾ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നന്നായി ടൈറ്റ് ചെയ്യുക. ചെറിയ വലികളൊക്കെ സംഭവിക്കുമ്പോൾ അത് ഊരി പോരാത്ത രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യുക. ഇനി നമുക്കിത് തിരിച്ച് അടച്ചു വെക്കാം. ഇപ്പോൾ ഏറെക്കുറെ നമ്മുടെ പ്ലഗ് സോക്കറ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. സൂക്ഷിച്ച് ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെയൊക്കെ വയറൊക്കെ വലിച്ച് ഉറപ്പ് വരുത്തുക. ലൂസില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം എല്ലാം ടൈറ്റ് ചെയ്ത് അവസാനിപ്പിക്കുക. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ബോർഡൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാനിവിടെ ചാർജറാണ് ഉപയോഗിക്കുന്നത്. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ചാർജർ ഓണായി, സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ ഓഫായി. ഇനി നമുക്ക് അടുത്ത സോക്കറ്റിലും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇവിടെയും സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നമ്മുടെ ചാർജർ ഓണാവുന്നത് കാണാം. സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ ചാർജർ ഓഫായി. അപ്പോൾ സർക്യൂട്ട് കറക്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ ബൈ.